വെൽക്കം ബാക്ക് ടു വെറൈറ്റി ഗാർഡൻ. നിങ്ങൾ കാണുന്നത് 10 മണിയുടെ ടയറി എന്ന് പറയുന്ന വെറൈറ്റീസാണ്. ഇത് കൽക്കട്ടയിൽ നിന്ന് വന്നിട്ടുള്ള വെറൈറ്റീസാണ്. ഇപ്പോൾ അധികം കോമൺ അല്ലാത്ത പുതുതായിട്ട് കണ്ടുവരുന്ന വെറൈറ്റീസാണ് ഈ ടയറിയുടെ വെറൈറ്റീസ്. അപ്പോൾ ഇതിൻ്റെ 10 കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ കട്ടിങ്സിൽ നിന്ന് നമുക്ക് എത്രത്തോളം വേണോ പ്ലാന്റ്സ് വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യം ഓർഡർ ചെയ്യുന്ന 10 പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അതിനുശേഷം ബാക്കിയുള്ളവർക്ക് നൽകാം. കൊറിയറായിട്ടോ ഡയറക്റ്റ് വന്നോ എടുക്കാവുന്നതാണ്. നമ്മുടെ ഗാർഡൻ വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഇരുമ്പിൽ പൊറ്റയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി പ്രൈസും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ടയറി കൂടാതെ 10 മണിയുടെ പോർട്ട്ലക്ക വെറൈറ്റീസ് ഒരു 20 വെറൈറ്റി, അതുപോലെ ജംബോയുടെ ഒരു 10 വെറൈറ്റീസ്, പിന്നെ ടയറിയുടെ തന്നെ വേറെയും ഒരു 10 വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.